പ്രിയ സഖാവ് വി എസിന് ഹാപ്പി ബർത്ത്ഡേ. പക്ഷേ വി എസ് പകരുന്ന ഊർജത്തിന് ഇപ്പോഴും യൗവനം, വിപ്ലവീര്യം. കേരളത്തിന്റെ ഒരേ ഒരു വി എസ് ഏറെക്കാലമായി സജീവ രാഷ്ട്രീയത്തിലില്ല. എന്നാൽ അനീതിക്കെതിരെ ശബ്ദിക്കുന്നവർക്ക് വി എസ് എന്ന രണ്ടക്ഷരം പോലും വലിയ ഊർജമാണ്. ആ ഊർജമാണ് നൂറാം പിറന്നാൾ ദിനത്തിൽ വേലിക്കകത്ത് വീടിന് മുന്നിൽ ഇന്ന് കണ്ടത്. നൂറാം പിറന്നാൾ ദിനത്തിൽ ബാർട്ടൺ ഹില്ലിലെ വേലിക്കകം വീട്ടിൽ വി എസ് വിശ്രമത്തിലാണ്. കുടുംബത്തിൽ പതിവ് പോലെ പിറന്നാളിന് വലിയ ആഘോഷങ്ങളില്ല. പായസം തയ്യാറാക്കി കേക്ക് മുറിച്ച് വിളമ്പി വി എസിന് പിറന്നാൾ മധുരം. സന്തോഷമായിട്ടിരിക്കുന്നു, പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും ആശംസകൾ പറഞ്ഞിട്ടുണ്ട്. വെളിയിലാണ് ആഘോഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സദ്യ ഇല്ലപ്പോ, ഇത് അച്ഛനും വയ്യായിരിക്കുന്നതുകൊണ്ട് സദ്യ ആയിട്ടൊന്നുമില്ല. പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ ഏറെ നാളായി കിടപ്പിലാണ് വി എസ്. പക്ഷെ വി എസ് എന്ന വികാരം ശമിച്ചിട്ടില്ല. പ്രിയ സഖാവിന് ആശംസകൾ നേരാൻ സമ്മാനവുമായി കാസർഗോഡിൽ നിന്ന് വന്നവരടക്കമുണ്ട്. വ്യക്തിപരമായിട്ടൊന്നും നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു ആശയത്തോടുള്ള ഒരു അടുപ്പം. ഇവിടെ ഒത്തുകൂടിയവരിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പാർട്ടി സെക്രട്ടറിയുമായിരുന്ന വി എസിനെ അടുത്തറിഞ്ഞവരുണ്ട്, അകലെ നിന്ന് കണ്ടവരുണ്ട്, കേട്ടു മാത്രം അറിഞ്ഞവരുണ്ട്. എല്ലാവർക്കും വി എസ് എന്നാൽ നന്മ എന്നർത്ഥം. അതെല്ലാം കാലം തിരിച്ചറിഞ്ഞതാ. ഇനിയും തിരിച്ചറിയേണ്ട ഒട്ടനവധി വിഷയങ്ങൾ ഉണ്ട് വി എസിന്റെ ഭാഷയിൽ. കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിക്കുന്നതിന് വ്യത്യസ്തമായി ജനങ്ങൾക്ക് ചിന്തിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ പിറന്നാളിനെ അവരത് ആഘോഷമാക്കും, അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഫോണിൽ വിളിച്ച് വി എസ് അച്യുതാനന്ദന് പിറന്നാൾ ആശംസകൾ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാർ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ വീട്ടിലെത്തി ആശംസകൾ നേർന്നു. ക്യാമറമാൻ അരുൺ മുരളീധരനൊപ്പം പ്രശാന്ത് കൃഷ്ണ, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.